Praise the Lord. దేవునికి మహిమ కలుగును. Praise the Lord. దేవునికి మహిమ కలుగును. കർത്താവിന് മഹത്വം കരയറ്റിയാട്ടെ. దేవుని అందరం ఘనపరుద్దాం. കർത്താവിന്റെ പരിശുദ്ധമായ നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. దేవుని పరిశుద్ధ నామం ఈ రాత్రి ఘనపరచబడును గాక. ഈ അനുഗ്രഹീത കൺവെൻഷനുകളുടെ മൂന്നാമത്തെ രാത്രിയിൽ ദൈവസന്നിധാനത്തിലായിരിക്കാൻ കർത്താവ് ഒരുക്കിയ ഭാഗ്യത്തിനായി ദൈവത്തിന് മഹത്വം കരയറ്റുന്നു. ఈ ఆశీర్వాదకరమైన కన్వెన్షన్ లో మూడవ రాత్రి ప్రభు పాదాల దగ్గర ఉండటానికి దేవుడిచ్చిన కృప. കഴിഞ്ഞ 2 ദിവസങ്ങളും దేవునికి మహిమ. കഴിഞ്ഞ പകലും ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിച്ചുവല്ലോ. గత 2 రోజులు ఈ పగలు దేవుని సాన్నిధ్యం అనుభవించగలిగాం. ഒരിക്കൽ കൂടെ ദൈവത്തിന് എല്ലാ പുകഴ്ചയും മഹത്വവും ഇന്ന് രാത്രികാലം അർപ്പിക്കുകയാണ്. సకల మహిమ ఘనత ప్రభావములు దేవునికే అర్పిద్దాం. ഈ സ്റ്റേറ്റിന് ഉത്തരവാദിത്തപ്പെട്ട കർത്തൃദാസന്മാരെ ഒരിക്കൽ കൂടെ നന്ദിയോടെ ഓർക്കുന്നു. ఈ రాష్ట్ర అధ్యక్షుల వారందరికీ నా ప్రత్యేకమైన వందనం. കടന്നു വന്ന മറ്റു ദൈവദാസന്മാർ, ദൈവമക്കൾ, ഈ വേദിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ഓൺലൈനിൽ കൂടെ വാച്ച് ചെയ്യുന്ന പ്രിയപ്പെട്ടവർ എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തു നിസ്തുല്യമായ നാമത്തിൽ സന്ധ്യാവന്ദനങ്ങൾ അറിയിക്കുന്നു. కూడి వచ్చిన మీ అందరికీ ఆన్లైన్ ద్వారా వింటున్నటువంటి వారికి కూడా నా వందనాలు తెలియజేస్తున్నాను. വളരെ പ്രാർത്ഥനയോടെ ദൈവവചന കേൾവിക്കായി നമ്മെ തന്നെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കാം. చాలా ప్రార్థనా పూర్వకంగా దేవుని వాక్యాన్ని వినటానికి మనల్ని మనం అప్పగించుకోవాలి. ഈ രാത്രിയിലും ദൈവം പ്രവർത്തിക്കുമെന്ന് ഉറപ്പുള്ളവർ കരങ്ങൾ ഉയർത്തി കർത്താവിന് മഹത്വം കരയേറ്റിയാട്ടെ. ఈ రాత్రి దేవుడు మన మధ్య తన కార్యం చేయబోతున్నాడనే వాళ్ళు చేతులెత్తి ఒకసారి స్తుతిద్దాం. Praise the Lord. దేవునికి మహిమ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗാന ശുശ്രൂഷ ഇന്ന് രാത്രിയിൽ പങ്കെടുപ്പാൻ ദൈവം കൃപ ചെയ്തു. చాలా చక్కటి గానాలాపన చేసిన బృందానికై నేను దేవుని స్తుతిస్తున్నాను. ദൈവം അനുഗ്രഹിക്കട്ടെ. ఆ బృందాన్ని కూడా దేవుడు దీవించును గాక. വായിക്കാം ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം. ഫിലിപ്പി പത്രിക 4-వ అధ్యాయం 13వ వచనాన్ని చదువుదాం. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. నన్ను బలపరచువాని యందే నేను సమస్తమును చేయగలను. ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യമാണ് നാം വായിച്ചത്. ഒരിക്കൽ കൂടെ വാക്യം ആവർത്തിക്കുന്നു. మరొకసారి ఫిలిప్పీ పత్రిక 4వ అధ్యాయం 13వ వచనం చదువుదాం. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. నన్ను బలపరచువాని యందే నేను సమస్తమును చేయగలను. ഇന്ന് രാത്രിയിൽ ദൈവവചനത്തിൽ നമുക്ക് ഒരുമിച്ച് ആശ്രയിക്കാം. ఈ రాత్రి మనమందరం దేవుని వాక్యాన్ని ఆశ్రయిద్దాం. കർത്താവിന്റെ ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകി തന്ന ദൂതിലേക്ക് പ്രവേശിപ്പാൻ ദൈവസന്നിധിയിൽ താല്പര്യപ്പെടുകയാണ്. పరిశుద్ధాత్మ దేవుడు అనుగ్రహించిన దేవుని వాక్యమును ఆత్మలో మీకు ప్రకటించాలని ఆశపడుతున్నాను. അപ്പോസ്തലനായ പൗലോസിന്റെ മനോഹരമായ ലേഖനങ്ങളിൽ ഒന്നാണ് ഫിലിപ്പി ലേഖനം. అపోస్తలుడైన పౌలు వ్రాసిన శ్రేష్టమైన పత్రికలో ఒక పత్రిక ఫిలిప్పీ పత్రిక. 4 കാരാഗ്രഹ ലേഖനങ്ങളിലെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ലേഖനമാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം. 4 చెరపత్రికల్లో అతి శ్రేష్టమైనదే ఫిలిప్పీ పత్రిక. AD 61 മുതൽ 63 വരെ 2 സംവത്സരം അപ്പോസ്തലനായ പൗലോസ് കാരാഗ്രഹത്തിൽ കിടന്നപ്പോൾ എഴുതിയ ലേഖനമാണ് ഇത്. AD 61 నుంచి 63కు మధ్య పౌలు చెరసాల్లో ఉన్నప్పుడు వ్రాసినటువంటి ఒక పత్రిక ఇది. വളരെ കഷ്ടതയിൽ കൂടെ, പ്രതിസന്ധിയിൽ കൂടെ, ശുശ്രൂഷ നിമിത്തം കടന്നു പോകുന്ന ഇടയിൽ ദൈവസഭയെ പ്രചോദിപ്പിക്കുന്ന അനുഗ്രഹത്തോടെ അവർക്ക് നന്ദി പറയുന്ന ഒരു ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. చాలా శ్రమలలో గుండా కష్టదశలో తాను పయనిస్తున్న వేళలో ఫిలిప్పీ సంఘమును ప్రోత్సాహపరచు నిమిత్తమై వారిని క్రీస్తునందు బలపరచడానికి వ్రాసిన పత్రిక ఫిలిప్పీ పత్రిక. ഇനി ഈ ലേഖനത്തിന്റെ പശ്ചാത്തലം നിങ്ങൾ മനസ്സിലാക്കണം. ఈ పత్రిక యొక్క నేపథ్యమును ఒకంత മറ്റു ధ్యానిద్దాం. ലേഖനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ఇతర పత్రికల కంటే వ్యత్యస్తమైనది. ഫിലിപ്പിയിലുള്ള ദൈവസഭ കാരാഗ്രഹത്തിൽ കിടന്ന പൗലോസിന് കൂട്ടായ്മ കാണിച്ചത് നിമിത്തം നന്ദി സൂചകമായി എഴുതുന്ന ഒരു ലേഖനമാണ്. అలనాడు ఫిలిప్పీ సంఘము చెరసాలలో ఉన్నటువంటి పౌలు భక్తుడికి కావలసిన శ్రేష్టమైన పదార్థములను పంపించిన వారు. ഫിലിപ്പിയ ലേഖനം തന്നെ 4-ാം അധ്യായം 15, 16, 18 വാക്യങ്ങൾ പരിശോധിച്ചാൽ ഭൗതികമായും മറ്റെല്ലാ തലങ്ങളിലും ദൈവസഭ, ഫിലിപ്പിയിലുള്ള ദൈവസഭ അപ്പോസ്തലനായ പൗലോസിനെ സഹായിപ്പാനിടയായി തീർന്നു. ఫిలిప్పీ పత్రిక 4వ అధ్యాయం 15, 16, 18 వచనాల్లో చూస్తే ఆ భౌతికంగా పౌలుకు ఎంతగానో ఫిలిప్పీ సంఘం ആർത്ഥിക വനరులు పంపించిన వారు. താൻ കാരാഗ്രഹത്തിലായിരുന്ന വേളയിൽ മറ്റു സഭകൾക്കില്ലാത്ത സവിശേഷകരമായ ഒരു കാര്യം ഫിലിപ്പിയ സഭ ചെയ്തപ്പോൾ അവർക്കുള്ള നന്ദി താൻ പറയുകയാ ഈ ലേഖനത്തിൽ കൂടെ. తాను చెరసాలలో ఉన్నప్పుడు మిగిలిన సంఘాల వారు చేయనటువంటి అతి శ్రేష్టమైన ఉపకారమును వారు చేసినందువలన వారికి కృతజ్ఞతలు తెలియచేయటానికి ఆ పత్రికను వ్రాశారు. എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവമക്കളെ,
నా మాటలు వింటున్నటువంటి దేవుని നിങ്ങളുടെ బిడ్డలారా, കർത്തൃദാസന്മാർ കഷ്ടതയിൽ കടന്നു പോകുമ്പോൾ, దైవజనులు శ్రమలలో గుండా పయనిస్తున్న നിങ്ങളെ వేళలో, ശുശ്രൂഷിക്കുന്ന ഇടയന്മാർ വേദനയിൽ കടന്നു പോകുമ്പോൾ, మీకు పరిచర్య చేస్తున్న సేవకులు వేదనాజనకమైన పరిస్థితుల్లో ఉన్నప్పుడు നിങ്ങൾ അവർക്ക് ആശ്വാസമായി തീരുക. మీరు వారికి నెమ్మదినిచ్చేవారుగా ఉండాలి. നിങ്ങൾ അവരുടെ ഹൃദയം തണുപ്പിക്കുന്നവരാകുക. వారి హృదయమును చల్లబరచువారై ఉండాలి. നിങ്ങളെ ഓർത്ത് അവർ ദൈവത്തിന് സ്തുതിക്കുന്ന അനുഭവങ്ങൾ ഉളവാക്കിയെടുക്കുക. మిమ్మల్ని బట్టి వారు దేవుని స్తుతించే పరిస్థితులు మీ మధ్య కలిగి ఉండాలి. 2 വർഷത്തെ കാരാഗ്രഹ ജീവിതത്തിൽ അപ്പോസ്തലനായ പൗലോസിനെ ഫിലിപ്പിയിലെ സഭ സഹായിച്ചതുപോലെ 2 సంవత్సరముల చెరసాల జీవితంలో ఫిలిప్పీ సంఘం పౌలుకు సహాయం చేసినట్లుగా വേദനയിൽ കടന്നു പോകുന്ന കർത്തൃദാസന്മാർക്ക് ഇവിടെയുള്ള ദൈവമക്കൾ ആശ്വാസമായി തീരട്ടെ. వేదనతో కూడిన పరిస్థితుల మధ్య వెళ్ళే దైవ సేవకులకు మీరు నెమ్మది కలగజేసేవారుగా ఉండాలి. Praise the Lord. హల్లెలూయా. സന്തോഷമുള്ളവർ ചേർന്ന് ഒരിക്കൽ കൂടെ అందరం ఒకసారి చేతులెత్తి ప్రభువును స్తుతిద్దాం. ദൈവത്തിന് മഹത്വം. దేవునికి మహిమ. ശ്രദ്ധിച്ച് നിങ്ങൾ എന്നെ ശ്രവിച്ചാലും జాగ్రత్తగా విందాం. ഫിലിപ്പിയ സഭയുടെ തുടക്കം പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായത്തിലാണ്. అపోస్తల కార్యములు 16వ అధ్యాయములో ఫిలిప్పీ సంఘము యొక్క ఆవిర్భావం చూస్తున్నాం. വളരെ അസാധാരണമായ നിലകളിൽ തുടങ്ങിയ ഒരു സഭയാണ് ഫിലിപ്പിയിലെ സഭ. అసాధారణమైన రీతిగా ప్రారంభించబడిన సంఘమే ఫిలిప్పీ సంఘం. ഇന്ന് പലപ്പോഴും നാം കാണുന്നത് പോലെ മനുഷ്യന്റെ ബുദ്ധിയിൽ ഉദിച്ചതല്ല, మానవుని జ్ఞానములో నుంచి పుట్టుకొచ్చిన సంఘం కాదు ఫిలిప్పీ సంఘం. മനുഷ്യന്റെ ആഗ്രഹത്താൽ ഉളവായതല്ല, మానవుని ఆశను బట్టి ప్రారంభించబడిన సేవ కాదు. പരിശുദ്ധാത്മാവിന്റെ നിയോഗത്താൽ ഉളവായ സഭയാണ് ഫിലിപ്പിയിലെ ദൈവസഭ. పరిశుద్ధాత్మ నడిపింపును బట్టి ప్రారంభించబడిన సంఘమే ఫిలిప్పీ సంఘం. എല്ലാവരും ചേർന്നൊന്ന് പറഞ്ഞേ, പരിശുദ്ധാത്മാവിന്റെ നിയോഗം. పరిశుద్ధాత్మని యొక్క నడిపింపు ప్రకారముగా అందరూ చెప్పండి ఆ మాట. പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക നിയോഗത്താൽ ഉളവായ ദൈവസഭയാണ് ഫിലിപ്പിയിലെ ദൈവസഭ. పరిశుద్ధాత్మ యొక్క ప్రత్యేకమైన నడిపింపును బట్టి ప్రారంభించబడిన సంఘమే ఫిలిప్పీ సంఘం. അപ്പോസ്തലനായ പൗലോസ് നടത്തിയ നിരവധി മിഷണറി യാത്രയിൽ 2ാമത്തെ മിഷൻ ജേണിയിൽ ഉളവായ സഭയാണ് ഫിലിപ്പിയിലെ ദൈവസഭ. అపోస్తులైన పౌలు పలు మిషనరీ ప్రయాణములు చేశారు. అందులో 2వదిగా ప్రారంభించబడిన సంఘమే ఫిలిప్పీ సంఘం. 10 പുരുഷന്മാർ വേണം യഹൂദ പശ്ചാത്തലത്തിൽ ഒരു സിനഗോഗ്, ഒരു ചർച്ച് ഫോം ചെയ്യാൻ. ఆ 10 మంది పురుషులు ఉండాలి. ఒక సినగోగు, యూదుల పశ్చాత్తాలం ప్రకారంగా 10 మంది ఉంటేనే సినగోగు എന്നാൽ ప్రారంభించాలి. ഫിലിപ്പിയ പട്ടണത്തിൽ അങ്ങനെ ഒരു സാധ്യതയില്ലാതിരുന്നപ്പോൾ, ఫిలిప్పీ పట్టణంలో అటువంటి పరిస్థితికి తావులేనప్పుడు പുഴയരികത്ത് സുവിശേഷം പങ്കുവെച്ച ദൈവദാസന്മാരുടെ വാക്കുകേട്ട് ഒരു സഹോദരിയുടെ ഹൃദയം ദൈവത്തിന്റെ ആത്മാവ് തുറക്കുവാൻ തുടങ്ങി. సముద్ర తీరమున ఫిలిప్పీలో అపోస్తులైన పౌలు సువార్తీకరణ చేసినప్పుడు ఒక స్త్రీ హృదయాన్ని దేవుడు తెరిచాడు. ഫിലിപ്പിയിലെ വലിയൊരു റിവൈവൽ ഉളവായത് ഒരു സഹോദരിയിൽ കൂടെയാണ്. ఫిలిప్పీలో పరిచర్య ప్రారంభించబడింది ఒక సోదరి ద్వారా. ഞാൻ പറഞ്ഞത്, പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തോടെ പൗലോസ് ഫിലിപ്പിയിലെത്തിയപ്പോൾ పరిశుద్ధాత్మ ప్రేరేపణను బట్టి పౌలు ఫిలిప్పీ పట్టణానికి చేరుకున్నప్పుడు ദൈവം അസാധാരണമായത് അവനിൽ കൂടെ ചെയ്യുവാനിടയായി. దేవుడు అసాధారణమైన కార్యములు అతని ద్వారా చేయటం మొదలుపెట్టాడు. എഴുതപ്പെട്ട നിയമങ്ങൾ എവിടൊക്കെ എതിരായിട്ടുണ്ടോ, లిఖించబడిన నియమాలు ఎక్కడైతే వ్యతిరేక్తముగా ఉన్నాయో അവിടെയെല്ലാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അസാധാരണമാവണ്ണം ദൈവസഭയെ വളർത്തിയിട്ടുണ്ട്. అక్కడంతా పరిశుద్ధాత్మ దేవుడు అసాధారణమైన రీతిగా సంఘమును ఎదిగింపజేశాడు. ഇന്ന് രാത്രി ദൈവമക്കൾ തിരിച്ചറിയണം, ఈ రాత్రి దేవుని బిడ్డలు గుర్తెరగాలి. മനുഷ്യന് ചെയ്യാൻ കഴിയാത്തത്, మానవునికి చేయుటకు సాధ్యపడనిది, വ്യക്തികൾക്ക് ചെയ്യാൻ കഴിയാത്തത് మనుషులకు చేయుటకు సాధ్యపడనిది പരിശുദ്ധാത്മാവിന് ചെയ്യാൻ കഴിയും. పరిశుద్ధాత్మ దేవుడు చేయగలుగును. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവരെ ഓർത്ത് കർത്താവിന് സ്തോത്രം ఈ ചെയ്യുകയാണ്. రాత్రి నమ్మే వారిని బట్టి దేవుని స్తుతిస్తున్నాను. മാനുഷികമായ ഒരു യാത്ര നിങ്ങൾക്ക് നടത്താം. మానవ ప్రయాణం మనం చేయవచ్చును. മാനുഷികമായി രാജ്യങ്ങളിൽ പട്ടണങ്ങൾ നിങ്ങൾക്ക് സഞ്ചരിക്കാം. మానవరీత్యా మనం పట్టణములు ప్రాంతాలు సంచరించవచ్చు. എന്നാൽ ദൈവ സഭകൾ രൂപീകരിക്കപ്പെടണമെങ്കിൽ కానీ దేవుని సంఘములు ప్రారంభించబడాలి
బయలుపడాలంటే, ദൈവഹിതങ്ങൾ വെളിപ്പെടണമെങ്കിൽ, దేవుని చిత్తము బయలుపడాలంటే പരിശുദ്ധാത്മാവിന്റെ നിയോഗം കൂടിയേ തീരൂ. పరిశుద్ధాత్మ ప్రేరేపణ నడిపింపు ఉండి తీరాలి. ഇന്ന് രാത്രി പ്രാരംഭ നിമിഷത്തിൽ ആത്മാവ് വിളിച്ചു പറയുന്നു, ఈ ప్రారంభ వేళలో పరిశుద్ధాత్మ దేవుడు మాట్లాడుతున్నాడు. പരിശുദ്ധാത്മാവ് ചിലരെ കരങ്ങൾ എടുക്കുന്ന രാത്രിയായി തീരാൻ പോകുകയാണ്. పరిశుద్ధాత్మ దేవుడు కొంతమంది చేతుల్లో తీసుకుని రాత్రిగా మార్చబడును గాక. ദൈവ നിയോഗങ്ങൾ ജീവിതങ്ങൾ അനുഭവിക്കുന്ന ഒരു രാത്രിയായി തീരാൻ പോകുകയാണ്. దేవుని నడిపింపు మీ జీవితంలో అనుభవించే రాత్రిగా ఈ రాత్రి ఉండును గాక. హల్లెలూయా, హల్లెలూయా. బిగ్గరగా చప్పట్లు కొడదాం. ఒకసారి చప్పట్లు కొట్టి దేవుని కనపరుద్దాం. നിങ്ങൾക്കറിയുമോ, మీకు తెలుసా, ജാതികളുടെ അപ്പോസ്തലനായ പൗലോസിനെ ദൈവം ഉപയോഗിച്ചത് అన్య జనుల అపోస్తలుడుగా పిలువబడిన పౌలును వాడుకుంది. ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് കർത്താവുമായിട്ടുള്ള ഒരു പ്രത്യേക എൻകൗണ്ടർ ഉണ്ടാകുവാനിടയായി. దమస్కు గేట్ దగ్గర ప్రభుతో ఒక ఎన్కౌంటర్ జరిగిందన్నమాట. 3 ദിവസം അവൻ തനിച്ചു മാറിയിരിക്കേണ്ടതായിട്ട് വന്നു. 3 దినముల పాటు ఒంటరిగా ఉండవలసిన పరిస్థితులు ఏర్పడ్డాయి. പ്രാർത്ഥിക്കുന്ന ഒരു അനന്യാസ് എന്ന പ്രവാചകനെ അവന്റെ അടുക്കലേക്ക് ദൈവത്തിന്റെ ആത്മാവ് അയച്ചു. ప్రార్థనా పరుడైన అననీయ భక్తుని దేవుడు తన యొద్దకు పంపించడం జరిగింది. അനന്യാസ് പൗലോസിന്റെ അരികിൽ വന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. అననీయ పౌలు దగ్గరికి వచ్చి చెప్పిన మాట ఒకటి ఉంది. ദൈവം എന്നെ അയച്ചിരിക്കുന്നു, దేవుడు నన్ను పంపి ఉన్నాడు. നീ കാഴ്ച പ്രാപിച്ച് నీవు దృష్టి పొందుకొని പരിശുദ്ധാത്മ പൂർണ്ണനാകേണ്ടതിന്. పరిశుద్ధాత్మ పూర్ణుడవుటకై. പ്രിയരേ, ప్రియులారా, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, నా మాటలు వింటున్న దేవుని బిడ్డలారా, ദൈവ സന്നിധിയിൽ പ്രയോജനപ്പെടണമെങ്കിൽ, మీరు దేవుని సన్నిధిలో ప్రయోజకులు కావాలంటే, പട്ടണങ്ങളിൽ ഉപയോഗിക്കപ്പെടണമെങ്കിൽ, మీరు దేవుని కొరకు వాడబడాలంటే, ഫിലിപ്പിയ പോലുള്ള പട്ടണങ്ങളിൽ ఫిలిప్పి పట్టణముల వలె ദൈവസഭകൾക്ക് ചലനമുണ്ടാകണമെങ്കിൽ, దేవుని సంఘములకు చలనం కలగాలంటే പരിശുദ്ധാത്മ പൂർണ്ണരാകണം. పరిశుద్ధాత్మ పూర్ణులవ్వాలి. കർത്താവ് യേശുക്രിസ്തു ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുന്നമേ ప్రభు అయిన యేసుక్రీస్తు భూమి మీద నుంచి వెళ్ళుటకు ముందుగా പ്രവൃത്തി 1:8 പറഞ്ഞൊരു വാക്കുണ്ട്. అపోస్తల కార్యములు 1వ అధ్యాయం 8వ వచనములో നിങ്ങൾ చెప్పారు కదా, പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കണം. మీరు పరిశుద్ధాత్మ శక్తి కొరకు వేచి ఉండాలి. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ పరిశుద్ధాత్మ మీ మీదికి వచ్చినప్పుడు നിങ്ങൾക്ക് ശക്തി ലഭിക്കും. మీరు శక్తి పొందుదురు. മാനുഷികമായ ഒരു വ്യക്തിക്ക് ശക്തി കൊടുക്കാൻ കഴിയത്തില്ല. మానవుడైన ఒక మనిషికి శక్తి ఉంట సాధ్యమవదు. രാജ്യങ്ങളെ പിടിച്ചടക്കുന്ന, రాజ్యములను పట్టుకోగలిగిన, പട്ടണങ്ങളെ അടക്കി വാഴുന്ന ദുഷ്ട ശക്തികളെ തകർത്തെറിയുന്ന, పట్టణములను ఏలుబడి చేసే అంధకార శక్తులను నశింపజేయుటకు, ദേശാധിപതി ശക്തിയെ ഉടച്ചു കളയുന്ന దేశమును ఏలుబడి చేసే శక్తులను నశింపజేయుటకు ഒരു ശക്തി ഉലകത്തിലുണ്ടെങ്കിൽ, ప్రపంచములో ఒక శక్తి ఉన్నట్లయితే അത് യേശു കർത്താവിന്റെ കല്ലറയിൽ വ്യാപരിച്ച ഉയരത്തിലെ മഹാശക്തിയാണ്. అది యేసు క్రీస్తు సమాధిలో ప్రారంభించబడిన పైనున్న శక్తి అయ్యున్నది. ഇന്ന് രാത്രി പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്നവർ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് 1-2 മിനിറ്റുകളെ കരങ്ങൾ തട്ടി ആത്മാവിലൊന്ന് ఈ പ്രതികരിച്ചാട്ടെ. రాత్రి వాడబడాలని ఆశించేవారు ఎవరైతే ఉన్నారో 1-2 నిమిషముల పాటు చప్పట్లు కొట్టి ఆత్మలో ఈ రాత్రి మనం బలం పుంజుకుందాం. చప్పట్లు కొట్టి ശക്തന്മാരെ ആത്മാവ് എഴുന്നേൽപ്പിക്കട്ടെ. ఆంధ్ర రాష్ట్రం యొక్క నలువైపులా యుద్ధం చేసేటటువంటి శక్తివంతమైన సైనికులను దేవుడు లేపునుగాక. Praise the Lord. Amen. പരിശുദ്ധാത്മ പൂർണ്ണരാകുക. പരിശുദ്ധാത്മ പൂർണ്ണുലവാലി. ഫിലിപ്പിയിൽ ഉണ്ടാകുന്ന യൂറോപ്പിലെ ആദ്യത്തെ സഭ ചലനമുളവാകണമെങ്കിൽ ആത്മപൂർണ്ണർ പട്ടണങ്ങളിൽ ചെല്ലണം. యూరోప్లో మొట్టమొదటిగా ఫిలిప్పి పట్టణములో సంఘం ఆవిర్భవించింది. అలా ఆవిర్భవించాలంటే ఆత్మ పూర్ణుల ద్వారా సాధ్యం. പൗലോസിന്റെ ചരിത്രത്തിൽ പരിശുദ്ധാത്മാവിന്റെ പങ്ക് വേഗത്തിൽ ഞാനൊന്ന് പറഞ്ഞു പോകുകയാ. పౌలు యొక్క చరిత్రలో పరిశుద్ధాత్మని పాత్ర వేగంగా నేను ప్రస్తావిస్తాను. సమయത്തിന്റെ పరిమితి കൊണ്ട് ഞാൻ വാക്യങ്ങൾ വായിപ്പിക്കുന്നില്ല. సమయ పరిమితి మూలంగా వాక్యాలన్నీ చదివించను. ప్రవర్తనల పుస్తకం 13వ అధ్యాయത്തിൽ అపోస్తల కార్యములు 13వ అధ్యాయంలో అంతియోక్యയിലെ സഭയിൽ
വലിയ ഉപവാസ പ്രാർത്ഥന നടക്കുകയാണ്. అంత్యొక్య సంఘములో ఉపవాస അവിടെ ప్రార్థన വലിയൊരു జరుగుతుంది. ആരാധനയും പ്രാർത്ഥനയും വെളിപ്പെട്ടപ്പോൾ ఆరాధన ప్రార్థన బయలుపరచబడిన వేళలో പരിശുദ്ധാത്മാവ് ദൈവസഭയോട് പറഞ്ഞൊരു വാക്കുണ്ട്. పరిశుద్ధాత్మ దేవుడు దేవుని సంఘముతో ഞാൻ చెప్పిన ఒక మాట ఉంది. ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായി വേർതിരിക്കുക. నేను బర్నబాను అలాగే సౌలును పరిచర్య కొరకు పిలిచాను, వారిని ప్రత్యేకపరచమన్నాడు. ദൈവത്തിന് ഉദ്ദേശമുള്ളവരെ വേർതിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ കരമാണ്. దేవుడు ఎవరినైతే ప్రత్యేకపరచుకుంటారో పరిశుద్ధాత్మ దేవుడే వారిని తన హస్తం చాపి ప్రత్యేకంగా ഇന്ന് ఉంచుతాడు. രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. പരിശുദ്ധാത്മാവിന് പ്രീതിയുള്ളവരായി ദൈവവേലയ്ക്ക് വേണ്ടി വേർതിരിയപ്പെടുവാൻ. ఈ రాత్రి మీరు ప్రార్థన చేయండి, పరిశుద్ధాత్మనికి ఇష్టమైన వారుగా పరిచర్య కొరకు పిలువబడాలని అడగండి. അതേ 13-ാം അധ്യായം തന്നെ 4-ാം വാക്യത്തിൽ 13వ అధ్యాయం 4వ వచనములో പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയക്കുന്നു. పరిశుద్ధాత్మ దేవుడు వారిని పంపిస్తున్నాడు. കണ്ടോ, പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയക്കുകയാ. పరిశుద్ధాత్మ దేవుడు వారిని పంపుచున్నాడు. ഒരു മനുഷ്യനല്ല, ఒక మనుష్యుడు కాదు, ഒരു കൂട്ടമല്ല, ఒక గుంపు కాదు, ദൈവസഭയെ നയിക്കുന്ന, దేవుని సంఘమును నడిపించే, ദൈവസഭയെ ശക്തീകരിക്കുന്ന దేవుని సంఘమును బలపరచే പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയക്കുകയാ. పరిశుద్ధాత్మ దేవుడు వారిని పంపుచున్నాడు. ഇനി അപ്പോസ്തലന്മാരുടെ മിഷൻ ജേണിയിൽ అపోస్తలుల యొక్క మిషనరీ ప్రయాణములో 16-ാം അധ്യായം 6-ാം വാക്യത്തിൽ 16వ అధ్యాయం 6వ వచనములో ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് അവരെ വിലക്കാൻ ഇടയായി തീർന്നു. ఆసియాలో వాక్యము చెప్పకూడదని పరిశుద్ధాత్మ వారిని ఆటంకపరచెను. 16-ാം അധ്യായം 7-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് അവരെ തടഞ്ഞു. 16వ అధ్యాయం 7వ వచనములో పరిశుద్ధాత్మ దేవుడు వారిని వెళ్ళనీయలేదు. ആന്ധ്രാപ്രദേശിലുള്ള ദൈവമക്കളെ, ఆంధ్రాలో ఉన్న దేవుని ప్రజలారా, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ మీకు ఆశ ఉందా? ഒരപ്പനേക്കാൾ, ఒక తండ్రి కంటే, ഒരമ്മയേക്കാൾ, ఒక తల్లి కంటే, നല്ലൊരു കൂട്ടുകാരനേക്കാൾ మంచి స్నేహితుడి కంటే, വഴി ഏതെന്ന് പറഞ്ഞു തരുന്ന, വഴി ഏതെന്ന് പറഞ്ഞു దారి തരുന്ന, ఏదో చెప్పేటటువంటి, പാതകൾ പൊരുൾ തിരിച്ചു തരുന്ന పాట ఏదో ഒരു తెలియజేసేటటువంటి പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിനായി നിങ്ങൾ കൊതിക്കുന്നുണ്ടോ? ఒక పరిశుద్ధాత్మ సాన్నిధ్యము కొరకు మీరు ఆశిస్తున్నారా? ഇന്ന് രാത്രി അങ്ങനെയുള്ളവർ കർത്താവിനോട് പ്രാർത്ഥിച്ചാട്ടെ. ఈ రాత్రి అలాంటి వారు ప్రభు దగ్గర ప్రార్థించండి. വേലയ്ക്ക് വേണ്ടി വേർതിരിക്കുന്ന പരിശുദ്ധാത്മാവ്, సేవ కొరకు ప్రత్యేకపరిచే పరిశుద్ధాత్ముడు, പട്ടണങ്ങളിലേക്ക് പറഞ്ഞയക്കുന്ന പരിശുദ്ധാത്മാവ്, పట్టణములలోనికి పంపే పరిశుద్ధాత్ముడు, വിലക്കുന്ന പരിശുദ്ധാത്മാവ്, ఆటంకపరిచే పరిశుద్ధాత్ముడు, തടയുന്ന പരിശുദ്ധാത്മാവ്. వెళ్ళనీయని పరిశుద్ధాత్ముడు. ഫിലിപ്പയിൽ ആദ്യത്തെ പ്രസംഗത്തിൽ ఫిలిప్పీలో మొట్టమొదటి ప్రసంగములోనే പുഴവക്കത്തിരുന്ന സഹോദരിയുടെ ഹൃദയത്തെ തുറന്ന പരിശുദ്ധാത്മാവ്. నదీ తీరమున ఉన్న స్త్రీ యొక్క హృదయమును తెరిచిన పరిశుద్ధాత్ముడు. രാത്രി എനിക്ക് ആത്മപ്രചോദനമുണ്ട്. ఈ రాత్రి ఆత్మ ప్రేరేపణ నాకుంది. ദൈവവചനം ഈ പുൾപിറ്റിൽ ഉയരുമ്പോൾ దేవుని వాక్యము ఈ వేదిక మీద ఈ బయలుపడుతుండగా, ഒരു മനുഷ്യന്റെ കരമില്ലാതെ ఏ మనుషుని హస్తము లేకుండా ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രിയിൽ തുറക്കാൻ പോകുകയാ. అనేక హృదయములను పరిశుద్ధాత్మ దేవుడు ఈ రాత్రి తెరవబోచున్నాడు. ഒരു കൂട്ടത്തിന് ചെയ്യാൻ കഴിയാത്തത് ఒక గుంపుకు చేయుటకు సాధ్యమవనిది, കഴിഞ്ഞ 84 വർഷം കൊണ്ട് ചെയ്തെടുക്കാൻ കഴിയാത്തത് గత 84 సంవత్సరాలలో జరగని కార్యమును ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇറങ്ങി ചെയ്തെടുക്കാൻ പോകുകയാ. ఈ రాత్రి పరిశుద్ధాత్మ శక్తి దిగి చేయబోచున్నాడు. രാത്രി ആ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. ఈ రాత్రి ఆత్మశక్తిని నేను నమ్ముచున్నాను. ആ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. ఆ శక్తి అందు నేను నమ్ముచున్నాను. ലോകമെമ്പാടും കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ആഞ്ഞടിച്ച ആത്മാവിന്റെ ശക്തി ഇവിടെ ഒന്ന് കത്തിയാൽ ప్రపంచ వ్యాప్తంగా గత కాలములో బలంగా వీచిన ఆత్మశక్తి ఈ కొనదల ఐపీసీ సంఘముల మీద కూడా వీయును గాక. മുക്കുവനായ പത്രോസിനെ കത്തിച്ച ആത്മശക്തി
ఇదిగో జాలరి అయిన పేతురును రగిలించిన ఆత్మశక్తి, ഒറ്റ പ്രസംഗത്തിൽ 3000 ദൈവസഭയോടകത്ത് കയറ്റിയ ആത്മാവിന്റെ ശക്തി, ఒకే ఒక ప్రసంగముతో 3000 మందిని దేవుని సంఘములోనికి తీసుకొచ్చిన ఆత్మశక్తి. രാത്രി ആ ശക്തി ഇവിടെ അലയടിച്ചു പുറത്തു വരട്ടെ. ఈ రాత్రి అలా వలే ఆ శక్తి మన మధ్యకు అనేక మందిని తోడుకొని వచ్చును గాక. ദൈവസഭയെ ആ ശക്തി ഇന്ന് രാത്രി ശക്തീകരിക്കട്ടെ. దేవుని సంఘమును ఆ శక్తి ఈ రాత్రి బలపరచును గాక. Praise the Lord. ఆమేన్. Praise the Lord. Amen. Praise the Lord. హల్లెలూయా. വിലക്കുന്ന ആത്മാവ്, ఆ ఆటంకపరచే ఆత్మ, വേർതിരിക്കുന്ന ആത്മാവ്, ప్రత్యేకపరచే ఆత్మ, പറഞ്ഞയക്കുന്ന ആത്മാവ്, పంపించే ఆత్మ, തടയുന്ന ആത്മാവ്, వెళ్ళనియని ఆత్మ, ഹൃദയങ്ങളെ തുറക്കുന്ന ആത്മാവ്, హృదయములను తెరిచే ఆత్మ. അപ്പോസ്തലനായ പൗലോസിനോട് നിങ്ങൾ ചോദിക്കണം. అపోస్తలుడైన పౌలును మీరు అడగండి. തന്റെ ലേഖനങ്ങൾ താൻ പറയുന്ന ഒരു പദമുണ്ട്. లేఖనములలో తాను చెప్పే ఒక ക്രിസ്തുവിനുള്ള ഒരു పదం ఉంది. മനുഷ്യനെ ഞാൻ അറിയുന്നു. క్రీస్తునందొక మనుష్యుని నేను അവൻ ఎరుగుదును. 14 സംവത്സരം മുൻപേ అతడు 3ാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. అతడు 14 సంవత్సరముల క్రితమే 3వ ఆకాశమునకు ఎత్తబడ్డాడు. വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ പറയുന്ന ഒരു പദമുണ്ട്. ప్రకటన గ్రంథములో యోహాను చెప్పిన ఒక పదం ఉంది. ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. ప్రభు దినమందు నేను ఆత్మవేశ్వడనయ్యాను. സ്വർഗത്തിലെ റവലേഷൻ തുറന്നു കിട്ടിയ പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം, పరలోకము యొక్క ప్రత్యక్షత పరిశుద్ధాత్మ నవ చైతన్యము ద్వారా అతనికి తెరవబడినది. ഇന്ന് രാത്രി എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ ഒരു ശക്തി നമ്മുടെ മേലൊന്ന് പകരപ്പെടുവാൻ? అటువంటి ఒక ఆత్మశక్తి నా మీద కృమ్మరించబడాలని మీలో ఎంతమంది ఆశపడుతున్నారు ఈ రాత్రి? Praise the Lord. హల్లెలూయా. നിങ്ങൾക്കറിയുമോ, మీకు తెలుసా പൗലോസ് എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്ന ഒരു പദമുണ്ട്. పౌలు ఎఫెసీయులకు పత్రిక రాసినప్పుడు ఒక పదం అన్నాడు. വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം. విశ్వసించే మనకు ఆవరించే ఆయన మహాశక్తి యొక్క గొప్పతనము కొలత ആർക്കും അളക്കാൻ കഴിയാത്ത, ఎవరు కొలవచాలని, ആർക്കും അടുത്തു ചെല്ലുവാൻ കഴിയാത്ത, ఎవరు సమీపింపలేని, ആർക്കും മനസ്സിലാക്കുവാൻ കഴിയാത്ത ఎవరు గ్రహించలేని ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം. దేవుని శక్తి యొక్క కొలవచాలని గొప్పతనము. അത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ అది మీరు ప్రార్థించేటప్పుడు കടന്നു ചെല്ലാൻ കഴിയാത്ത ICU മുറികൾക്കകത്ത് ഈ ശക്തി പ്രവഹിപ്പാനിടയാകും. ఐసీయూ గదిలో కూడా ఈ దైవ శక్తి ప్రవహిస్తుంది. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ మీరు ప్రార్థించినప్పుడు ఈ శక్తి പട്ടണങ്ങളിൽ കുടുംബങ്ങൾക്കകത്തേക്ക് പ്രവഹിച്ചു ചെല്ലുവാനിടയാകും. పట్టణములలోనికి కుటుంబంలోనికి ప్రవహిస్తుంది. നിങ്ങൾക്കറിയുമോ, మీకు తెలుసా പ്രവർത്തികളുടെ പുസ്തകത്തിൽ అపోస్తల కార్యములు മർക്കോസിന്റെ മാളികയിൽ പ്രാർത്ഥിച്ച ജനത്തിനു വേണ്ടി మార్కు గదిలో ప్రార్థించిన ప్రజల కొరకు ഈ ശക്തി പുറപ്പെട്ടത് ఈ శక్తి బయలుదేరింది. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ, బలమైన గాలి వీచినట్లుగా it was a sudden action. പെട്ടെന്ന് സംഭവിച്ചു. ఆకస్మికంగా జరిగిందని ഇന്ന് രാത്രി എന്റെ ഹൃദയം കൊണ്ട് ഞാൻ കൊതിക്കുന്നു. ఈ రాత్రి నా హృదయంతో నేను ఆశిస్తున్నాను. ഈ ആന്ധ്രാപ്രദേശിന്റെ മണ്ണിൽ കഴിഞ്ഞ 4 ദിവസങ്ങളായി ദൈവത്തോട് ഇടവിൽ നിന്ന് പ്രാർത്ഥിക്കുകയാ. ఈ ఆంధ్ర రాష్ట్రము కొరకు గత 4 రోజులుగా దేవుని సన్నిధిలో మధ్యవర్తి ప్రార్థనను నేను జరిగిస్తూ వస్తున్నాను. ഈ മീറ്റിംഗിലേക്ക് വിളിച്ചന്നു മുതൽ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ഇടവിൽ നിന്ന് പ്രാർത്ഥിക്കുകയാ. ఈ మీటింగ్ కు నన్ను ఆహ్వానించింది మొదలుకొని పరిశుద్ధాత్మ దేవుని ఆధ్వర్యంలో నేను మధ్యవర్తిత్వ ప్రార్థనలు ఉపవాసం ఉండి చేస్తున్నాను. ഈ മണ്ണിൽ പരിശുദ്ധാത്മാവിന്റെ അസാധാരണമായ ശക്തിയെ അങ്ങൊന്ന് മടക്കി അയക്കണേ. ప్రభువా ఈ గడ్డ మీదికి పరిశుద్ధాత్మ అసాధారణమైన శక్తిని తిరిగి పంపించండి. വലിയ കൂട്ടത്തിന്റെ ആവശ്യമില്ല. పెద్ద గుంపు యొక్క అవసరత లేదు. ഒരു കാരാഗ്രഹത്തിനകത്തളങ്ങളിൽ ఒక చెరసాలలో നിയോഗമുള്ള 2 പേർ, ప్రేరేపణ కలిగిన 2 പൗലോസും ശീലാസും, పౌలు శీలలో രാത്രിയിൽ അർദ്ധരാത്രിയിൽ అర్ధరాత్రి వేళలో പ്രാർത്ഥിച്ച ദൈവത്തെ പാടി സ്തുതിച്ചപ്പോൾ ప్రార్థించి దేవుని పాడి స్తుతిస్తుండగా ഒരു ഭൂകമ്പമുണ്ടായി. ఒక పెద్ద భూకంపం కలిగింది. ഇന്ന് രാത്രി ആത്മപ്രവർത്തിക്ക്
ആത്മക്രിയക്ക്, ఈ రాత్రి ఆత్మక్రియ కొరకై വലിയൊരു കൂട്ടത്തിന്റെ ആവശ്യമില്ല. ఒక గొప్ప గుంపు అవసరత లేదు. തമ്പേറിന്റെയോ വാദ്യമേളങ്ങളുടെ ആവശ്യമില്ല. డ్రమ్ము గాని వాయిద్యాలు గాని అవసరం లేదు. ഒരുക്കമുണ്ടെങ്കിൽ, సిద్ధపాటు ఉంటే, ആഗ്രഹമുണ്ടെങ്കിൽ, ఆశ ఉంటే, ആകാംക്ഷയുണ്ടെങ്കിൽ, ఆకాంక్ష కలిగి ఉంటే രാത്രി ആ ശക്തി ഇവിടെ ചലിക്കാൻ പോകുകയാ. ఈ రాత్రి ఆ శక్తి ఇక్కడ చలించబోతున్నది. കരങ്ങൾ അടിച്ച ശക്തി ഒന്ന് സ്വീകരിച്ചാട്ടെ. నమ్మే వాళ్ళు చప్పట్లు కొట్టి ఆ శక్తిని స్వీకరించండి. రాత్రి ശക്തി ഒന്ന് സ്വീകരിച്ചാട്ടെ. ఆ శక్తిని స్వీకరించండి. കുടുംബങ്ങളെ ചലിപ്പിക്കുന്ന ആ ശക്തി ഒന്ന് സ്വീകരിച്ചാട്ടെ. కుటుంబములను చలింపజేసే ఆ శక్తి స్వీకరించండి. రబలబ హల్లెలూయా. ఓ హల్లెలూయా హల్లెలూయా. ശബ്ദൽ ഖനാരി ഖാനിയ. പട്ടണങ്ങളെ ചലിപ്പിക്കുന്ന ആ ശക്തി ഇന്ന് രാത്രി ഇവിടെ വ്യാപരിക്കട്ടെ. పట్టణములను చలింపజేసే ఆ శక్తి ఈ రాత్రి ఇక్కడ ఆవరించునుగాక. അനേക ജനത്തെ കെട്ടിയെടുക്കുന്ന കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇന്ന് രാത്രി കുലുങ്ങട്ടെ. ఓ స్తోత్రం. కట్టబడి ఉన్నటువంటి ఆ చెరసాల పునాదులు ఈ రాత్రి యేసు నామములో కదిలిపోవునుగాక. അടച്ചിരിക്കുന്ന വാതിലുകൾ ഇന്ന് രാത്രി സ്വതവേ തുറന്നു വരട്ടെ. ముయ్యబడి ఉన్న తలుపులు ఈ రాత్రి స్వయంగా యేసు నామములో తెరవబడునుగాక. തലമുറകളെ കെട്ടിയിരിക്കുന്ന ചങ്ങല ആത്മനിയോഗത്തിൽ ഇന്ന് രാത്രി അഴിഞ്ഞു വീഴട്ടെ. ఈ సంతతిని కట్టి ఉన్న సాతాన్య సంఖ్యలు ఈ రాత్రి ఆత్మ ద్వారా తెగిపోవునుగాక. രാത്രി വിശ്വസിക്കാൻ കഴിയുമോ? ఈ రాత్రి నమ్మగలుగుతారా? വിശ്വസിക്കാൻ കഴിയുമോ? ఎంతమంది విశ్వసిస్తారు? ദേശത്ത് വലിയ ഉണർവിനെ പരിശുദ്ധാത്മാവയക്കട്ടെ. ദേശములో గొప్ప ఉజ్జీవమును పరిశుద్ధాత్ముడు పంపునుగాక. ചരിത്രങ്ങൾ നിങ്ങൾ പരിശോധിക്കണം. చరిత్ర మీరు పరిశోధించండి. പട്ടണങ്ങൾ ഉണർവ് കൊണ്ടുവന്നത് పట్టణములలో ఉజ్జీవం వచ్చింది. ദീർഘമണിക്കൂറുകൾ നീണ്ടുനിന്ന പ്രസംഗങ്ങളല്ല, సుదీర్ఘమైన ప్రసంగముల ద్వారా జరగలేదు. ശുദ്ധീകരണം പ്രാപിച്ച ഹൃദയങ്ങളുടെ പ്രാർത്ഥനകളാണ് പരിശുദ്ധാത്മാവിനെ പ്രീതിപ്പെടുത്തിയത്. శుద్ధీకరణ పొందిన హృదయాలే పరిశుద్ధాత్మని ఇదిగో ప్రీతిపరచాయన్నమాట. 1900 ആദ്യത്തിൽ 1900 ప్రారంభములో അങ്ങ് യുണൈറ്റഡ് കിങ്ഡം വെയിൽസ് എന്ന സ്ഥലത്ത് యునైటెడ్ కింగ్డమ్ లోని వెయిల్స్ అనే ప్రాంతంలో ഒരു കൊച്ചു ചെറുപ്പക്കാരനായ ഇവാൻ റോബർട്സ് എന്ന യുവാവ് ఇవాన్ రాబర్ట్స్ అనేటటువంటి ఒక యమనస్తుడు പ്രാർത്ഥനയോട് ഒരു രാത്രി കൊച്ചു പ്രാർത്ഥനയിൽ ഓൾട്ടർ കോൾ കൊടുത്തു. ప్రార్థన పూర్వకంగా ఒక రాత్రి ఒక చిన్న మీటింగ్ లో చివరిగా పిలుపునిచ్చారు. ఆయన പാപമേറ്റു പറഞ്ഞു മുഴങ്കാലിരിക്കാൻ, పాపమును ఒప్పుకొని మోకాళ్ళ మీదకి రమ్మన్నాడు. ചുരുക്കം പേരുള്ള രാത്രിയിൽ ദൈവദാസൻ കൊച്ചു ചെറുപ്പക്കാരനെ രാത്രിയിൽ ആത്മനിയോഗത്തോടെ ഓൾട്ടർ കോൾ കൊടുത്തു. చాలా కొద్ది మంది ఉన్న గదిలో మందిరములో ఆ యువ దైవజనుడు ఒక పిలుపునిచ్చాడు. అక్కడ ആ പുൾപിറ്റിൽ നിന്നുകൊണ്ട് യുവാവ് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ఆ వేదిక మీద ఉండే యవనస్తుడు ఇలా ప్రార్థించాడు. പരിശുദ്ധാത്മാവേ, ദൈവനാമത്തിന്റെ മഹത്വത്തിനായി അങ്ങ് ഒരിക്കൽ കൂടെ നിറങ്ങണമേ. పరిశుద్ధాత్మడా, దేవుని నామ మహిమార్థమై మరొకసారి దిగిరమ్ము. നിങ്ങൾക്ക് കേൾക്കണോ ആ ചരിത്രം? ఆ చరిత్ర మీరు వినగోరుచున్నారా? ആന്ധ്രാപ്രദേശേ, നിങ്ങൾക്ക് ആ ചരിത്രം കേൾക്കണമോ? ఆంధ్ర రాష్ట్రమా, మీరు ఆ చరిత్ర వినగోరుచున్నారా? രാത്രികളിൽ നിർത്താൻ കഴിയാത്ത ഒരു ആത്മപ്രവാഹമായി ആ യോഗം നീണ്ടുപോകാൻ തുടങ്ങി. ఆపలేనంత ఆత్మ ప్రవాహంగా ఆ రాత్రి ఆ మీటింగ్ ముందుకు కొనసాగించబడింది. വെളുപ്പിന് 2 മണിയായി 4 മണിയായി യോഗം നിൽക്കുന്നില്ല. 2 గంటలైపోయిన తెల్లవారుజామున 4 అయింది, అయినా మీటింగ్ ముగించబడలేదు. ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാകും. చరిత్ర నేర్చుకుంటే అర్థమవుతుంది. നന്നായി ഇന്ന് രാത്രി കേൾക്കണം. మీరు బాగా వినాలి. ആ రాత్రి ഉണർവ് നിമിത്തം ఆ ఉజ్జీవం నిమిత్తం മദ്യപാനികളുടെ എണ്ണം നിൽക്കുവാൻ തുടങ്ങി. ఇదిగో తాగుబోతుల సంఖ్య తగ్గిపోయింది. പോലീസുകാർക്ക് കേസില്ലാതായി. పోలీసులకు కేసులు కూడా లేకుండా పోయాయి. കോടതികളിൽ കേസില്ലാതായി. కోర్టులలో కేసులు లేకుండా పోయాయి. ഒരു നൂറ്റാണ്ടിന് മുൻപ് ఒక శతాబ్దమునకు ముందుగా പരിശുദ്ധാത്മാവ് ഇറങ്ങിയപ്പോ పరిశుద్ధాత్ముడు దిగినప్పుడు യുണൈറ്റഡ് കിങ്ഡത്തിൽ యునైటెడ్ కింగ్డమ్ లో കുടുംബങ്ങളെ മാറ്റിയ, కుటుంబములను మార్చిన, ദേശങ്ങളെ മാറ്റിയ దేశములను మార్చిన പരിശുദ്ധാത്മാവിന്റെ ഉണർവ് വ്യാപരിച്ചെങ്കിൽ పరిశుద్ధాత్మ ఉజ్జీవము ఆవరించినట్లయితే ഞാൻ കൊതിക്കുകയാ. ఈ రాత్రి నేను ఆ
ఆశపడుచున్నాను. కరయున్న మాతాక్കളുടെ కണ്ണുനീരൊപ്പുന്ന ఏడ్చేటటువంటి తల్లుల కన్నీటిని తుడిచివేసే കഴിഞ്ഞ 100, 60, 30 വർഷമായി గత 100, 30, 60 సంవత్సరాలుగా ആന്ധ്രയുടെ മണ്ണിൽ ఆంధ్ర గడ్డ మీద കുടുംബം മറന്ന് కుటుంబమును మైమరచి ഭൗതികത മറന്ന് భౌతికతను మరచి ജോലി മറന്ന് ఉద్యోగం మరచిపోయి കർത്താവിന്റെ പ്രവൃത്തിക്ക് വേണ്ടി കൊതിക്കുന്ന ദൈവദാസന്മാർക്ക് വേണ്ടി ఆ భర్తల కొరకు ప్రార్థించే దేవుని సేవకులు అనేక మంది ఉన్నారు. మహత్వത്തിന്റെ పగర్చ ఈ రాత్రి ഇവിടെ ఇరగట్టే. ఆ మహిమ యొక్క కృమ్మరింపు ఈ రాత్రి ఇక్కడ దిగునుగాక. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ఈ రాత్రి ఎంతమంది ఆశిస్తున్నారు? ഇവിടുത്തെ രാജാ നേതാക്കന്മാർ പോലും മനസ്സിലാക്കത്തക്ക നിലവാരങ്ങളിൽ ഈ മണ്ണിലിറങ്ങി നിൽക്കേണ്ടുന്ന ഒരു പരിശുദ്ധാത്മാവിന്റെ നിയോഗം ఈ దేశంలో ఉండే ప్రముఖులైన అధినేతలు సైతం గ్రహించగలిగిన రీతిగా మన మధ్యకు పరిశుద్ధాత్ముడు దిగి వచ్చునుగాక. ఈ రాత్రి അങ്ങനെ ഒരു ശക്തിക്ക് വേണ്ടി കൊതിക്കുന്നവർക്കായി ഞാൻ കർത്താവിന് സ്തോത്രം ఈ ചെയ്യുന്നു. రాత్రి అటువంటి ఒక బలమైన ఆత్మశక్తి కొరకై ఆశించే వారిని బట్టి నేను దేవుని స్తుతిస్తున్నాను. నన్ను మార్చింది ఆసక్తి, എന്നെ മാറ്റിയത് ആ ശക്തിയാ. వారిని మార్చింది ఆసక్తి. പാരമ്പര്യത്തിന്റെ ബന്ധനങ്ങളെ തകർത്ത് എന്നെ ശുശ്രൂഷയ്ക്ക് കാരണമാക്കി തീർത്തത് ആ ശക്തിയാ. పారంపర్య బంధకములను త్రింపివేసి నన్ను పరిచర్య కొరకై నిలబెట్టింది ఆ ఆత్మశక్తియే. చప్పట్లు కొట్టండి ఒకసారి. ഹല്ലേലൂയ. హల్లెలూయా. എന്റെ ഗ്രാൻഡ് ഫാദർ ഒരു വലിയ കള്ളുകുടിയനായിരുന്നു. మా తాతగారు పెద్ద ഒരു త్రాగుబోతుడు, വലിയ മദ്യപാനിയായിരുന്നു. భయంకరమైన కరడు గట్టిన എന്റെ പിതാവ് ഒരു വലിയ മദ്യപാനിയായിരുന്നു. నా తండ్రి కూడా భయంకరమైన తాగుబోతుడు. എന്നാൽ ആ പാരമ്പര്യത്തെ തകർത്തുകൊണ്ട് ఆ పారంపర్య బంధకములను ആ త్రెంపివేస్తూ പാരമ്പര്യത്തിന്റെ ശക്തിയെ ഉടച്ചുകൊണ്ട് ఆ పారంపర్య శక్తిని నశింపజేస్తూ കർത്താവിന്റെ പുസ്തകം ചുമക്കുവാൻ దేవుని యొక్క ఈ పరిశుద్ధ గ్రంథమును మోయటానికి, ആത്മാക്കളെ ദൈവത്തിങ്കിലേക്ക് നയിക്കുവാൻ ఆత్మలను దేవుని చెంతకు నడిపించటానికి പരിശുദ്ധാത്മാവ് ചുക്കാൻ ഏറ്റെടുപ്പാനിടയായി. పరిశుద్ధాత్మ దేవుడు చుక్కానిని పట్టుకున్నాడు. രാത്രി ദൈവാത്മാവ് കുടുംബങ്ങളോട് പറയുന്നു, ఈ రాత్రి కుటుంబములతో పరిశుద్ధాత్మ దేవుడు చెప్పుచున్నాడు, നിങ്ങൾ കരയണ്ടോ, ఇక మీరు ఏడవవద్దు. നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ ചെയിനെ പൊട്ടിക്കാൻ, మీ పారంపర్య సంఖ్యలను త్రెంపివేయుటకు, നിങ്ങളുടെ മദ്യപാനത്തിന്റെ ചെയിനെ പൊട്ടിക്കാൻ, మీ త్రాగుడు అనే చైన్ను ఆయన తుత్తనియులుగా చేయుటకు, തലമുറകളെ വിട്ടുതരാത്ത ചെയിനെ പൊട്ടിക്കാൻ, అటువంటి ఆ చైన్ను తుత్తనియులుగా చేయుటకు ദൈവാത്മാവിന്റെ ശക്തി ഇന്ന് രാത്രി ഇവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. పరిశుద్ధాత్మ శక్తి ఈ రాత్రి ఇక్కడికి దిగి వచ్చి ఉన్నాడు ఆయన. അത് വിശ്വസിക്കുന്നവർ ആ കരങ്ങളൊന്ന് ദൈവം అరే విశ్వసించే వాళ్ళు బిగ్గరగా చప్పట్లు కొట్టి దేవుని గణపరుద్దామా. బిగ్గరగా അല്പസമയങ്ങൾ ഏൽപ്പിച്ചൊന്ന് ആരാധിച്ചാട്ടെ. కొద్ది నిమిషాలు అప్పగించుకొని ఆరాధన చేద్దాం. ആത്മാവി ശക്തിയോടെ കരങ്ങൾ തട്ടിയാട്ടെ. ఆత్మశక్తితో చప్పట్లు కొట్టి దేవుని ఆరాధన చేద్దాం. ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ, ఒక అంచు మొదలుకొని మరొక అంచు వరకు ബാലന്മാർ വൃദ്ധന്മാർ എല്ലാവരും ആരാധിച്ചാട്ടെ. బాలురు, వృద్ధులు, నడి వయస్కులు, యవనస్తులు అందరూ എല്ലാവരും ఆరాధించండి. ചേർന്ന് ആരാധിച്ചാട്ടെ. అందరూ కలిసి ఆరాధించండి. മനുഷ്യന് ചെയ്യാൻ കഴിയാത്തത് మానవుడు చేయుటకు సాధ్యమవనిది, നേതാക്കന്മാർക്ക് ചെയ്യാൻ കഴിയാത്തത് అధినేతలకు చేయుటకు సాధ్యమవనిది ഈ ആന്ധ്രയുടെ മണ്ണിൽ ఈ ఆంధ్ర గడ్డ మీద പരിശുദ്ധാത്മാവ് ചെയ്യാൻ പോകുകയാ. పరిశుద్ధాత్మ దేవుడు చేయబోతున్నాడు. യേശുവിന്റെ നാമത്തിൽ, యేసు నామములో, യേശുവിന്റെ നാമത്തിൽ, యేసు నామములో, യേശുവിന്റെ നാമത്തിൽ, యేసు నామములో, യേശുവിന്റെ നാമത്തിൽ యేసు నామములో ഇന്ന് രാത്രി അത്ഭുത സൗഖ്യങ്ങൾ ഇവിടെ വെളിപ്പെടട്ടെ. ఈ రాత్రి అద్భుత స్వస్థతలు ఇక్కడ బయలుపడును గాక. ഡിപ്രഷനുകളെ ആത്മാവ് ക്യാൻസൽ ചെയ്യാൻ പോകുകയാ. ఎవరైతే మానసికంగా నలిగిపోతున్నారో వారిని దేవుడు పూర్తిగా దర్శించబోతున్నాడు. രോഗങ്ങളെ ആത്മാവ് ക്യാൻസൽ ചെയ്യാൻ പോകുകയാ. మానసిక రోగముతో బాధపడుతూ ఉండగా వాటిని యేసయ్య రద్దు చేయబోతున్నాడు. കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് സമാധാനത്തെ മടക്കി കൊണ്ടുവരാൻ പോകുകയാ. కుటుంబములోనికి సమాధానమును పరిశుద్ధాత్ముడు మరలా తీసుకొని రాబోతున్నాడు. നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിക്കണം.
మీరు పరిశుద్ధాత్మ శక్తిని ఆశ్రయించాలి. അത് ദൈവത്തിന്റെ സാന്നിധ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവിൽ ആശ്രയിപ്പാനിടയായി തീരണം. దేవుని సాన్నిధ్యమును మీరు పొందుకొని ప్రభువును ఆశ్రయించి ముందుకు సాగాలి. ഇന്ന് രാത്രിയിൽ പ്രതീക്ഷയോടെ ഇരിക്കാത്മാവ് നിങ്ങളെ നിറപ്പാനിടയായി തീരും. ఈ రాత్రి ఆశతో మీరు ఇక్కడ కూర్చొనుంటే దేవుడు మిమ్మల్ని నింపటానికి ఆయన ఇష్టపడుతున్నాడు. അപ്പോസ്തലനായ പൗലോസിനെ ഉപയോഗിച്ച പരിശുദ്ധാത്മാവ്, అపోస్తలులైన పౌలును వాడుకున్న పరిశుద్ధాత్మ దేవుడు, പട്ടണങ്ങളിൽ തന്നെ പ്രയോജനപ്പെടുത്തിയ പരിശുദ്ധാത്മാവ്, పట్టణములలో తనను బలంగా వాడుకున్న పరిశుద్ధాత్మ దేవుడు, ഒരിക്കലും വിട്ടുതരത്തില്ലെന്ന് പറഞ്ഞ ജാതീക പോരുകളെ തകർത്തുകൊണ്ട് ദേശങ്ങളിൽ ദൈവസഭകൾ തുടക്കം കുറിച്ച പരിശുദ്ധാത്മാവ്, ఎన్నడగని విడిచిపెట్టమన్న అన్య జాతి శక్తులను జయిస్తూ ఆరంభించబడిన సంఘములు పరిశుద్ధాత్మ కార్యాలు జరుగుతూ వచ్చాయి. ഇന്ന് രാത്രി ആ ആത്മാവ് ഇവിടെ ചലിക്കുന്നുണ്ട്. ఈ రాత్రి అదే ఆత్మ ఇక్కడ సంచారం చేయుచున్నాడు. ആ പരിശുദ്ധാത്മാവിന് പരിമിതികളില്ല. పరిశుద్ధాత్మనికి ఎన్నడగని పరిమితులు లేవు. പരിശുദ്ധാത്മാവിന് പ്രതിസന്ധികളില്ല. ప్రతికూలతలు పరిశుద్ధాత్మనికి లేవు. ആത്മാവിന് ഇന്ന് രാത്രി ഇവിടെ ചലിക്കാൻ കഴിയോ? ఆ పరిశుద్ధాత్ముడు ఈ రోజు మన మధ్య సంచరించి చలించగలడు. നിങ്ങൾ കേൾക്കണമേ, మీరు వినాలి. പൗലോസ് എന്ന അപ്പോസ്തലന്റെ ശുശ്രൂഷയിൽ పౌలనే అపోస్తుల్ని పరిచర్యలో താങ്ങായി തുണയായി നിന്ന പരിശുദ്ധാത്മാവ്, అతన్ని బాగా వెన్నంటి ఉన్నటువంటి పరిశుద్ధాత్ముడు, പട്ടണങ്ങളിൽ ആലോചന പകർന്നു കൊടുത്ത പരിശുദ്ധാത്മാവ്, పట్టణములలో దేవుని వాక్కులను ప్రకటితం చేసిన పరిశుద్ధాత్ముడు, ഒരു നല്ല പിതാവിനെ പോലെ ആലോചനക്കാരനായിരുന്ന പരിശുദ്ധാത്മാവ്, ఒక మంచి తండ్రి వలె ఆలోచనకర్తగా ఉన్న పరిశుద్ధాత్మ దేవుడు. ആ മനുഷ്യൻ പറഞ്ഞൊരു പദമാണ് ഇന്ന് രാത്രി നാം വായിച്ചത്. ఆ మనుష్యుడు పౌలు చెప్పిన మాట ఈ రాత్రి మనం చదివాం. ആ വാക്യം ഒരിക്കൽ കൂടെ ഉരുവിടുന്നു. మరొకసారి ఆ వాక్యాన్ని ఉచ్చరిద్దాం. 4:13 ఫిలిప్పీ పత్రిక 4:13 ശക്തനാക്കുന്നവൻ മുഖാന്തരം నన్ను బలపరచువాని యందే മതിയാകുന്നു. నేను సమస్తమును చేయగలను. ശക്തനാക്കുന്നവൻ മുഖാന്തരം నన్ను బలపరచువాని యందే സകലത്തിനും മതിയാകുന്നു. నేను సమస్తమును ആ చేయగలను. പദം നിങ്ങൾ മനസ്സിലാക്കണം. ఆ మాటలు మీరు గుర్తుపెట్టుకోవాలి. എന്റെ ജനനം ശക്തിയോടെ ഉള്ളതല്ലായിരുന്നു, నా ప్రజలు శక్తివంతులుగా ఉన్నవారు కారు, എന്നാൽ ഒരുവൻ എന്നെ ശക്തി ഉള്ളവനാക്കി. ఒకరు నన్ను శక్తివంతునిగా చేశారు. അത് കയ്യിലുള്ള ആയുധത്തിന്റെ ബലത്തിന്റെ ശക്തിയല്ല, చేతిలో ఉండే ఆయుధ శక్తి కాదు, അത് ഈ ലോകം തരുന്ന അധികാരത്തിന്റെ ശക്തിയല്ല, ఈ లోకం ఇచ్చే అధికారము యొక్క శక్తి కాదు, ഏതെങ്കിലും പാരമ്പര്യത്തിന്റെ ശക്തിയല്ല, ఏ విధమైన పారంపర్య శక్తి కాదు. అది മറിച്ച് ക്രിസ്തു എന്ന ദൈവത്തിന്റെ ശക്തി, క్రీస్తు అనే దేవుని శక్తి. ഹല്ലേലൂയ. హల్లెలూయా. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, అపోస్తలుడైన పౌలు చెప్తున్నాడు, എന്നെ ശക്തനാക്കുന്ന ക്രിസ്തു. నన్ను బలపరిచే క్రీస్తు. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 5-ാം വാക്യത്തിൽ యోహాను సువార్త 15వ అధ్యాయం 5వ వచనములో കർത്താവ് പറയുന്ന ഒരു പദമുണ്ട്. ప్రభు చెప్తున్న ఒక మాట ఉంది, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. నాకు వేరుగా ఉండి మీరేమీ చేయలేరు. ഈ ശക്തി എവിടെ നിന്നാ? ఈ శక్తి ఎక్కడి నుంచి వచ్చింది? ഈ ശക്തി എവിടെ നിന്നാ പുറപ്പെടുന്നത്? ఈ శక్తి ఎక్కడి నుంచి బయలుదేరుతుంది? പൗലോസിനെ ശക്തനാക്കിയ ശക്തി ഏതാണ്? పౌలా, నిన్ను బలపరచిన శక్తి ఏది? അത് യേശു ക്രിസ്തു എന്ന ശക്തിയാണ്. అది యేసు క్రీస్తు అనే శక్తి. ഇന്ന് രാത്രി അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ തട്ടി കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ఈ రాత్రి విశ్వసించేవారు చప్పట్లు కొడుతూ దేవునికి కృతజ్ఞతలు తెలియజేద్దాం. ആ ശക്തിക്ക് ഞാനൊരു വലിയ മസിൽമാനൊന്നും ആയി തീരണ്ട. మంచి మజిల్ కలిగినటువంటి వ్యక్తిగా ఆ శక్తి కొరకు ఉండాల్సిన అవసరం ആ లేదు. ശക്തിക്ക് ഞാൻ യുദ്ധത്തിന് പുറപ്പെടുവാനുള്ള വാളുകൾ വേണമെന്നില്ല. యుద్ధానికి బయలుదేరేటప్పుడు చేత పట్టుకునే ఖడ్గములు ఆ శక్తికి అక్కర్లేదు. മറിച്ച് കർത്താവിൽ ഞാനൊന്ന് ആശ്രയിച്ചാൽ മതി. కేవలము ప్రభువును ఆశ్రయిస్తే చాలా ఆ శక్తి దొరుకుతుంది. യേശു തരുന്ന శక్തിയുടെ പ്രത്യേകത എന്തെന്നറിയാമോ? యేసయ్య ఇచ్చే శక్తి యొక్క ప్రత్యేకత ఏమిటో తెలుసా? അത് യേശുവിൽ പ്രതിബിംബിച്ചു നിന്ന സ്നേഹമാണ്, കരുണയാണ്. యేసు క్రీస్తునందు ప్రతిబింబించి ఉన్న ప్రేమ కరుణ అయ్యున్నది. പൗലോസ് തന്റെ മിഷണറി യാത്രയിൽ താൻ മുഖാന്തരം ഉടലെടുത്ത സഭകളെല്ലാം
పౌలు తన మిషనరీ ప్రయాణములో అతని మూలంగా ప్రారంభించబడిన సంఘములన్నీయు തന്റെ പൗരത്വത്തിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ച് നേടിയെടുത്തതല്ല. తన పౌరస్థితి యొక్క సర్టిఫికేట్ చూసి పొందుకున్నవి కావు. തന്റെ കയ്യിലുള്ള എന്തെങ്കിലും ആയുധം വെച്ച് നേടിയെടുത്തതല്ല. తన చేతిలో ఉండే ఏ విధమైన ఆయుధముతో సంపాదించింది కాదు. തന്റെ ശരീരം മികവ് കൊണ്ട് താൻ അധ്വാനിച്ചതല്ല. తన శరీరం యొక్క బలముతో స్తోమతతో వాటిని సాధించిన వాడు కాదు. യേശുവിന്റെ സ്വഭാവമായ സ്നേഹത്തിൽ കൂടെ കരുണയിൽ കൂടെ താൻ ആർജിച്ചെടുത്ത ദൈവത്തിന്റെ സഭ. యేసు యొక్క ప్రేమ ద్వారా దయ ద్వారా తాను పొందుకున్నవే ఈ సంఘములై ఉన్నాయి. നിങ്ങൾക്കറിയുമോ എന്നെ ശക്തനാക്കുന്നവൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്ന്? నన్ను బలపరచువాని అందే అనే పదము యొక్క అర్థం ఏమిటి? പൗലോസേ, എന്നെ ശക്തനാക്കുന്നവൻ എന്ന പദത്തിന്റെ അർത്ഥം നിങ്ങൾക്ക് എന്താണെന്ന് അറിയാമോ? పౌలా, నన్ను బలపరచువాని అందే అన్నావు కదా, దాని అర్థమేమిటో మీకు తెలుసా? അത് മറ്റൊന്നുമല്ല, అది మరొకటి కాదు. യേശുവിൽ വ്യാപരിച്ച സൗമ്യത, యేసును ఆవరించున్న సాత్వికము, యేശുവിൽ വ്യാപരിച്ച ക്ഷമ, యేసును లో ఉన్నటువంటి క్షమాపణ గుణం, യേശുവിൽ വ്യാപരിച്ച വിശ്വസ്തത, యేసును ఆవరించిన నమ్మకత్వం, യേശുവിൽ ഉണ്ടായിരുന്ന ജ്ഞാനം, యేసునందున్న జ్ఞానము, യേശുവിൽ ഉണ്ടായിരുന്ന നീതി വിശുദ്ധി, యేసునందున్న నీతి పరిశుద్ధత, യേശുവിൽ ഉണ്ടായിരുന്ന സർവൻഹുഡ്. ഹല്ലേലൂയ. యేసు క్రీస్తునందున్న సమర్పణ భావము, യേശുവിൽ ഉണ്ടായിരുന്ന സൗമ്യത, സമാധാനം, యేసునందున్న సాత్వికము సమాధానము. പൗലോസേ, എന്നെ ശക്തനാക്കുന്നവൻ എന്ന പദത്തിന്റെ അർത്ഥം എന്തെന്നറിയാമോ? పౌలా, నన్ను బలపరచువాని అందే అనే మాట అర్థం ఏమిటో తెలుసా? അത് യേശുവിൽ ഉണ്ടായിരുന്ന ശക്തി. అది యేసునందున్న శక్తి. ഇന്ന് രാത്രി നാം ഒരുമിച്ച് അല്പസമയങ്ങൾ പ്രാർത്ഥനയ്ക്കായി കടന്നു പോകുകയാണ്. ఈ రాత్రి అందరం కలిసికట్టుగా కాసేపు ప్రార్థనలో ఉండబోతున్నాం. ശക്തനാക്കുന്നവൻ മുഖാന്തരം నన్ను బలపరచువాని అందే സകലത്തിനും മതിയാകുന്നു. నేను ఆ సమస్తమును చేయగలను. ഒരു ആത്മീകന്റെ ശക്തി എന്താ? ఒక ఆత్మీయుని శక్తి ఎక్కడ? ദൈവ പൈതലിന്റെ ശക്തി എന്താ? ఒక దేవుని బిడ్డ శక్తి ఏమిటి? ഈ ഭൂമിയിൽ ലഭിക്കുന്ന എന്തെങ്കിലും സ്തോത്ര സാമ്പത്തിക നന്മയാണോ? ఈ భూమి మీద ఏమన్నా దొరికే భౌతిక మేళ్ళంటారా? ഇവിടെ തരുന്ന എന്തെങ്കിലും പദവിയാണോ? ఇక్కడ ఇవ్వబడే ఏదైనా పదవి అంటారా? പണിതുയരുന്ന വലിയ മണിമാളികകളാണോ? మనం కట్టేటటువంటి పెద్ద పెద్ద బిల్డింగ్లు అనుకుంటున్నారా? അല്ല, కాదే కాదు. മറിച്ച് യേശുവിൽ വ്യാപരിച്ച സ്നേഹം, దేవుని యొక్క ప్రేమ మానవంలో ఆవరించి ఉంది. യേശുവിൽ ഉണ്ടായിരുന്ന ക്ഷമ, యేసులో ఉన్నటువంటి క్షమాగుణం. ഇന്ന് രാത്രിയിൽ ఈ రాత్రి പട്ടണങ്ങളെ പിടിച്ചടക്കുവാൻ, పట్టణములను పట్టుకోవటానికి, ദേശങ്ങളെ ഒരുക്കിയെടുക്കുവാൻ, ఆ దేశములను సిద్ధపరచటానికి, കുടുംബങ്ങളിൽ മാറ്റമുളവാക്കുവാൻ, కుటుంబాలలో గొప్ప మార్పు తీసుకురావటానికి രാത്രി നിങ്ങളെ ശക്തനാക്കുന്നവൻ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ఈ రాత్రి మిమ్మల్ని బలపరచేవాడు ఈ గ్రౌండ్ లోనికి దిగి వచ్చి ఉన్నాడు. അവൻ പകരുന്ന ശക്തിയുടെ പ്രത്യേകത, ఆయన ఇచ్చే శక్తి యొక్క ప్రత్యేకత, നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്നുള്ള ശക്തിയാണ്. మీ తోటి వారిని మీ వలె ప్రేమించాలనే శక్తినిస్తాడు ఆయన. അവൻ നിന്നെ ശക്തീകരിക്കുന്നതിന്റെ പ്രത്യേകത, ఆయన నిన్ను బలపరిచే దాని యొక్క ప్రత్యేకత, നിന്നെ ദ്രോഹിക്കുന്നവരെ പോലും സ്നേഹിക്കണം എന്നുള്ള ശക്തിയാണ്. మిమ్మల్ని వేధించే వారిని సైతం, ద్రోహం తలపెట్టే వారిని సైతం ప్రేమించాలనే మనస్తత్వం ఇస్తాడు. അവൻ നിങ്ങൾക്ക് തരുന്ന ശക്തിയുടെ പ്രത്യേകത, ఆయన మీకు ఇచ్చే శక్తి యొక్క ప్రత్యేకత, കാരാഗ്രഹത്തിൽ അടയപ്പെട്ടാലും చెరసాలలో ముయ్యబడినప్పటికీ ആരാധിക്കുവാൻ തരുന്ന ഹൃദയത്തിലെ സമാധാനത്തിന്റെ ശക്തിയാണ്. ఆరాధించుటకిచ్చే హృదయములో నెమ్మది, అది సమాధానమయ్యింది. അവൻ നിങ്ങൾക്ക് തരുന്ന ശക്തിയുടെ പ്രത്യേകത, ఆయన మీకిచ్చే
శక్తి యొక్క ప్రత్యేకత രോഗത്തിന്റെ അവസ്ഥയിലും రోగంతో బాధపడుతున్నప్పటికీ എന്നെ കൈവിടത്തില്ലെന്ന് ഉറയ്ക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ ശക്തിയാണ്. నన్ను చెయ్యి విడవడని దేవుని యొక్క సాన్నిధ్యములో ఆశ్రయించు వారమై ఉంటాము. ഇന്ന് രാത്രി ആ ശക്തിയിൽ ആശ്രയിക്കുന്നവർ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഒരു നിമിഷം ഒന്ന് ഏൽപ്പിച്ചാട്ടെ. ఈ రాత్రి ఆ శక్తి ఆవరించు నిమిత్తమై ఒక్కసారి ఆ ప్రభు చేతికి అప్పగించుకోండి. ഈ രാത്രിയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നവർ, അഭയം പ്രാപിപ്പാൻ കൊതിക്കുന്നവർ ദൈവകരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചാട്ടെ. ఈ రాత్రి ఆ శక్తిని ఆశ్రయించాలనుకున్న వాళ్ళు, అలాగే ఆ శక్తి యందు ఆధారపడాలనుకున్న వాళ్ళు మిమ్మల్ని మీరు ఈ రాత్రి ഒരു సమర్పించుకోండి. നിമിഷം ആ കണ്ണുകൾ ദൈവത്തിൽ അടച്ചാട്ടെ. ఒక్కసారి దయతో అందరూ తలలు ഒരു వంచి നിമിഷം కళ్ళు ഒന്ന് మూసుకోండి. പ്രാർത്ഥിക്കാൻ പോകുകയാ. అందరం కలిసికట్టుగా ഒരു നിമിഷം ഒന്ന് ప్రార్థించబోతున్నాం. പ്രാർത്ഥിക്കാൻ പോകുകയാ. అందరం కొద్ది నిమిషాలు ప్రార్థించబోతున్నాం. ദൈവം ചിലരെ ശക്തീകരിക്കാൻ പോകുകയാ. దేవుడు కొంతమందిని బలపరచబోచున్నాడు. ഗിദെയോന്റെ അരികിൽ വന്നതുപോലെ గిద్యోను దగ్గరికి వచ్చినట్లుగా ദൈവദൂതൻ ചിലരെ അരികിലേക്ക് അടുത്തു വരികയാ. దేవుని దూత కొంతమంది సమీపంలోనికి వచ్చి ఉన్నాడు. മുന്തിരിച്ചക്കിന് അരികിൽ ഇരിക്കേണ്ടവനല്ല. ఇదిగో గానుగా చాటున ఉండవలసిన వారు కారు. ഇന്ന് രാത്രി നീ പുറത്തു വരിക. ఈ రాత్రి నువ్వు బయటికి రా. നിന്റെ അകത്തളങ്ങൾ വ്യാപരിച്ച അഭിഷേകത്തിന്റെ പ്രത്യേകത, ఈ అంతరంగములో ఆవరించి ఉన్న అభిషేకం యొక్క ప్రత్యేకత, നിന്നെ ഒരു പരാക്രമശാലിയായിട്ടാണ് സ്വർഗം കാണുന്നത്. మిమ్మను ఒక పరాక్రమము గల బలాఢ్యులుగా పరలోకము వీక్షిస్తూ ఉన్నది. ഈ ലോകം നിന്നെ കാണുന്നത് പോലല്ല സ്വർഗം നിന്നെ കാണുന്നത്. ఈ లోకము నిన్ను చూచినట్లుగా కాదు, పరలోక దేవుడు నిన్ను చూచేది. മനുഷ്യർ നിന്നെ കാണുന്നത് പോലല്ല സ്വർഗം നിന്നെ കാണുന്നത്. మనుషులు నిన్ను చూచినట్లుగా కాదు, పరలోకం నిన్ను చూచేది. ഗിദെയോനോട് പറഞ്ഞതുപോലെ, గిద్యోనుతో చెప్పినట్లుగా, ഗിദെയോനോട് സംസാരിച്ചതുപോലെ గిద్యోనుతో మాట్లాడినట్లుగా രാത്രി ചിലരോട് ആത്മാവ് സംസാരിക്കുന്നു. ఈ రాత్రి కొందరితో పరిశుద్ధాత్మ దేవుడు మాట్లాడుతున్నాడు. പരാക്രമശാലിയെ, పరాక్రమము కలిగిన బలాఢ్యుడు, പരാക്രമശാലിയെ, పరాక్రమము కలిగిన బలాఢ్యుడు, ഇപ്പോൾ പുറത്തു വരിക. ఇప్పుడు బయటికి రా. ഇപ്പോൾ പുറത്തു വരിക. ఇప్పుడు బయటికి రా. ഇപ്പോൾ പുറത്തു വരിക. ఇప్పుడు బయటికి రా. യേശുവിന്റെ നാമത്തിൽ యేసు నామములో അക്കരങ്ങൾ തട്ടി, అందరం చప్పట్లు కొడుతూ కొద్ది അക്കരങ്ങൾ నిమిషాలు യേശുവിന്റെ നാമത്തിൽ చప్పట్లు തട്ടി. కొట్టి ఆరాధన చేయండి. యేసు నామములో చప్పట్లు కొడదాం. ఈ రాత్రి ദൈവശക്തി, దేవుని శక్తి, ദൈവശക്തി, దేవుని శక్తి, യേശുവിന്റെ ശക്തി యేసు శక్తి പൗലോസ് അനുഭവിച്ച పౌలు అనుభవించిన യേശുവിന്റെ ശക്തി యేసు యొక్క శక్తి പട്ടണങ്ങളെ ചലിപ്പിക്കുന്ന పట్టణములను చలింపజేసే യേശുവിന്റെ ശക്തി యేసు యొక్క శక్తి ഇപ്പോൾ ഇവിടെ വ്യാപരിക്കട്ടെ. ఇప్పుడు ఇక్కడ ఆవరించును గాక. കരങ്ങളൊക്കെ ഒന്ന് ചേർത്ത് തട്ടിക്കാട്ടെ. అందరూ చప్పట్లు బట్టి దేవుని బలంగా ఆరాధన చేద్దాం. തട്ടിക്കാട്ടെ. కొద్ది నిమిషాలు ఆరాధిద్దాం. ആത്മാവിലെ കരങ്ങളൊന്ന് ചേർത്ത് തട്ടിക്ക. ఆత్మలో చప్పట్లు కొట్టి ఆరాధన చేద్దాం. ശരാധന ജഗൽഖനാദന. ఓ రబలబ. അന്യഭാഷകൾ ദൈവത്തെ అన్య ആരാധിച്ചാട്ടെ. భాషలతో ఆరాధించండి. ഇന്ന് രാത്രി ചില കെട്ടുകൾ അഴിയട്ടെ. ఈ రాత్రి బంధకములు తెగిపోవును గాక. ചില ബന്ധനങ്ങൾ ഉടയട്ടെ. బంధకములు తెగిపోవును గాక. ചില പാരമ്പര്യങ്ങൾ തകരട്ടെ. పారంపర్యములు నాశనమైపోవును ചില గాక. അന്യാരാധനയുടെ ശക്തികൾ ഇപ്പോൾ ഉടയട്ടെ. అన్యారాధన శక్తిని ఇప్పుడు నశించును గాక. ഈ രാത്രി ചില പുതുവഴികൾ തുറക്കപ്പെടട്ടെ. ఈ రాత్రి దేవుడు మీ కొరకు నూతన మార్గములు తెరచును గాక. യേശുവിന്റെ നാമത്തിൽ యేసు నామములో ചിലരെ ആത്മാവ് ശക്തീകരിക്കുകയോ, కొంతమందిని పరిశుద్ధాత్ముడు బలపరుస్తున్నాడు. ചിലരെ ആത്മാവ് ഇന്ന് രാത്രിയിൽ തൊട്ട് ശക്തീകരിക്കുകയോ, కొంతమందిని పరిశుద్ధాత్ముడు తాకి బలపరుస్తున్నాడు. ശരാധന ഹതരാജനാദിയ. നിന്റെ ബലഹീന ശരീരത്തിൽ మీ బలహీనమైన శరీరంలో ഇന്ന് രാത്രി ആത്മാവ് ഇറങ്ങി ఈ పరిశుద్ధాత్ముడు దిగి നിന്നെ പരിശുദ്ധാത്മാവ് ശക്തീകരിക്കാൻ പോകുകയോ. పరిశుద్ధాత్ముడు నిన్ను బలపరచబోతున్నాడు. ചിലരുടെ സാക്ഷ്യങ്ങൾ, కొంతమంది సాక్ష్యములు എന്നെ ശക്തനാക്കുന്നവൻ, నన్ను బలపరచువాని అందే, എന്നെ ശക്തനാക്കുന്നവൻ, నన్ను బలపరచువాని అందే, എന്നെ ശക്തനാക്കുന്നവൻ,
శక్తనాకో నన్ను బలపరుస్తాడు పరిశుద్ధాత్ముడు. అందరాజనాధికారతియా ఓ జీసస్. శతనియల్ కమానగసియా Praise the Lord. చుటరమన శైదల్ కనాదరయా అందల్ కమనగడగసియా. The powerful presence, బలమైన సాన్నిధ్యం, ആഴമേറിയ ശക്തീകരിക്കുന്ന ദൈവാത്മാവിന്റെ ശക്തി. లోతుగా బలపరచే పరిశుద్ధాత్మని దివ్య శక్తి, തടയാൻ കഴിയാത്ത ഒരു പകർച്ച ഇന്ന് രാത്രി ഇവിടെ ഇറങ്ങുകയാ. అడ్డగించటకు సాధ్యమవని ఒక కృమ్మరింపు ఈ రాత్రి ఇక్కడ దిగి వచ్చి ఉన్నది. ഇനി നീ മറഞ്ഞിരിക്കേണ്ടവനല്ല, ఇక నువ్వు మరుగుగా ఉండవలసిన వ్యక్తివి కావు. നീ ഒതുങ്ങിയിരിക്കേണ്ടവനല്ല, ఒక స్థలానికి పరిమితం కావలసిన వ్యక్తివి కావు. സ്വർഗത്തിലെ ദൈവം നിന്നെ കരം പിടിച്ച് ശക്തീകരിക്കുകയാ. పరలోకమందున్న దేవుడు నిన్ను చెయ్యి పట్టి బలపరుస్తున్నాడు. അവരിവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ఆయన మన మధ్యకు దిగి వచ్చి ఉన్నాడు. പക്ഷേ ദൂതന്മാർ ഇറങ്ങി നടക്കുന്ന ഒരു കാഴ്ച ഇന്ന് രാത്രി ഞാൻ കാണുന്നു. ఈ రాత్రి మన మధ్య దేవదూతలు దిగి సంచరిస్తున్న ఒక దృశ్యము, దర్శనం దైవజనుడికి దేవుడు చూపిస్తున్నాడు. യാബോക്ക് കടവിൽ യാക്കോബ് അനുഭവിച്ചതുപോലെ యబ్బోకు రేవు దగ్గర యాకోబు అనుభవించినట్లుగా ദൂതനുമായ ഒരു മൽപ്പിടുത്തം ഞാൻ ആത്മാവിൽ കാണുന്നു. దూతతో ఒక పోరాటము, యుద్ధం ఆత్మలో నేను చూస్తున్నాను అంటున్నారు ചരിത്രം దైవజనులు. മാറുന്ന ഒരു രാത്രി, చరిత్ర తిరగరాయబడే ఒక రాత్రి, ഒരു യാബോക്ക് ഇവിടെ വെളിപ്പെടാൻ പോകുകയാ. ఒక యబ్బోకు అనుభవం ఇక్కడ బయలుపడబోతుంది. ശക്തി ഇന്ന് രാത്രി വെളിപ്പെടുന്നു. దేవుని శక్తి బయలుపడుతుంది. ദൈവാത്മാവിന്റെ ശക്തി ഇന്ന് രാത്രി വെളിപ്പെടുന്നു. దేవుని ఆత్మ శక్తి ఈ రాత్రి బయలుపరచబడుచున్నది. സഹോദരാ, നീ തനിച്ചല്ല. సోదరా, నువ్వు ఒంటరివి కావు. ബ്രദർ, നീ തനിച്ചല്ല. అమ్మా, నువ్వు ఒంటరివి కావు. ഇന്ന് രാത്രി ആ ശക്തി ഇറങ്ങുന്നു. ఈ రాత్రి ఆ శక్తి దిగుచున్నది. అందరం చప్పట్లు కొట్టి കരങ്ങളൊന്ന് ఆరాధించేద్దాం. ചേർത്തടിച്ച് ఆ పరిశుద్ధ ఆత్మదేవుని ఆరాధిద్దాం. చప్పట్లు కొడదాం. എനിക്കറിയേണ്ട സമയം ഇവിടെ കഴിയുക, പക്ഷെ അതിശക്തമായ ഒരു ദൈവ സാന്നിധ്യം ഉണ്ട് പാസ്റ്ററെ. సమయం ఇక్కడ గతిస్తుంది కానీ శక్తివంతమైన దైవ సాన్నిధ్యం ఈ స్థలములో ഒരു ఉంది. നിമിഷം ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് ആരാധിച്ച് కొద్ది నిమిషాలు అప్పగించుకొని ఆరాధించండి. ദൈവദൂതന്മാർ ഇറങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച. దేవుని దూతలు దిగి సంచరిస్తున్న దృశ్యం. హల్లెలూయా. മറിയ കേട്ടതുപോലെ మరియ విన్నట్లుగా കൃപ ലഭിച്ചവളെ എന്നുള്ളൊരു വാക്ക് కృప పొందిన దానా అనే మాట ആത്മാവിന്റെ വെളിപ്പാടിൽ വിളിച്ചു പറയുകയാ. ఆత్మీయ దర్శనముతో చెబుతున్నాను. നിന്റെ അരികിൽ ദൈവ ശക്തി, ఓ నీ సమీపములో నీ వద్ద దేవుని ദൈവ శక్తి, ശക്തി ഇന്ന് രാത്രി വ്യാപരിക്കാൻ പോകുകയാ. దేవుని శక్తి నిన్ను ఆవరించే రాత్రి ఇది. നീ ഇന്ന് രാത്രി പുറത്തു വരാൻ പോകുകയാ. ఈ రాత్రి కొంతమంది వెలుపలికి రాబోతున్నారు. എടുത്തറിയുന്നത് പോലെ, విసిరి వేసినట్లుగా, എടുത്തറിയുന്നത് പോലെ, విసిరి వేసినట్లుగా, എടുത്തറിയുന്നത് പോലെ విసిరి వేసినట్లుగా ആത്മാവ് ഇന്ന് രാത്രി ഇറങ്ങുന്നു. పరిశుద్ధాత్మ దేవుడు దిగి వస్తున్నాడు. ഒരുമിച്ച് പ്രാർത്ഥിച്ചേ, కలిసికట్టుగా ప్రార్థిద్దాం. ഒരുമിച്ച് പ്രാർത്ഥിച്ചേ, కలిసికట్టుగా ప్రార్థిద్దాం. ഒരുമിച്ച് ഒന്ന് പ്രാർത്ഥിച്ചേ. అందరం కలిసి ప్రార్థిద్దాం. ഓരബര ശാന്തനാഥനാഥന ఓ జీసస్. ശതര ഹസ്തന ജനദികൾ ഖനാദിയ രഗൽ കമാന ഗച്ഛസിയാതന. സഹോദര, നിന്നെ ശക്തീകരിക്കുന്ന ഒരു ശക്തി. సోదరా, నిన్ను బలపరిచే శక్తి. ബ്രദർ, നിന്നെ ശക്തീകരിക്കുന്ന ഒരു ശക്തി. అమ్మా, నిన్ను బలపరిచే ఒక శక్తి. രാധന സിഗാന ശൈദരാധന ഹംശര ദിഗൽ ഖനാദിയാദ അർത്ഥന ജഗൽ ഖനാസിയാഥേ അർക്കന ശന്തൽ കമാന ഗച്ഛസിയ. പട്ടണങ്ങളുടെ പേരുകളെ മാറ്റുന്ന, పట్టణముల పేర్లను మార్చే, കുടുംബങ്ങളെ ശക്തീകരിക്കുന്ന, కుటుంబములను బలపరచే ദൈവാത്മാവിന്റെ ചലനങ്ങൾ పరిశుద్ధాత్మని యొక్క చలనం ഇന്ന് രാത്രി വെളിപ്പെടുകയാ. ఈ రాత్రి ഈ బయలుపడుచున్నది. രാത്രി ഒരുമിച്ച് ഇറങ്ങാൻ പോകുകയാ ശക്തി. ఈ రాత్రి మన మధ్యకు కలిసి దిగబోతున్నాడు ఆయన. ഒരു നിമിഷം അവ കണ്ണുകളടച്ച് കരങ്ങളൊന്ന് ദൈവസന്നിധിയിൽ ഉയർത്താമോ? ఒక నిమిషం తలలు వంచి కళ్ళు మూసుకొని రెండు చేతులు పైకి ప్రభు వైపు చాపుదామా?
ప్రభు వైపు ఎత్తండి, మీ చేతులు రెండు పైకి ఎత్తండి. പ്രാർത്ഥിക്കാൻ പോകുകയാ. ప్రార్థించబోతున్నాను. ശക്തി വെളിപ്പെടണം. శక్తి బయలుపడాలి. ദൈവാത്മാവിന്റെ ശക്തി ഇന്ന് രാത്രി ഇറങ്ങണം. దేవుని ఆత్మశక్తి ఈ రాత్రి దిగాలి. നിങ്ങളെ കർത്താവ് വല്ലാണ്ട് സ്നേഹിക്കുന്നു പ്രിയരെ. ఈ రాత్రి చాలా ప్రభు మిమ్మల్ని ప్రేమిస్తున్నారు. ഈ ലോകത്തിൽ ആരെക്കാളും ദൈവത്തിന് നിങ്ങളെ ഭയങ്കര ഇഷ്ടാ. ఈ రాత్రి అందరికంటే మీరంటే దేవునికి ఎక్కువ ఇష్టం. ആ യാബോക്ക് ഇന്ന് രാത്രി വെളിപ്പെടുമ്പോൾ, ఆ యబ్బోకు రేపు అనుభవం ఈ రాత్రి బయలుపడినప్పుడు, അപ്പനില്ലാത്ത അമ്മയില്ലാത്ത യാബോക്ക്, ఓ తండ్రి లేని తల్లి లేని దగ్గరలో లేని, സഹോദരങ്ങളില്ലാത്ത കൂട്ടാളികളില്ലാത്ത യാബോക്ക്, ఓ సహోదరులు ఎవ్వరు కూడా లేనటువంటి యాకోబు, ആ യാബോക്കിൽ ഇന്ന് രാത്രി ദൈവത്തിന്റെ ദൂതനും നീയും മാത്രം. దేవుని దూత నీవు మాత్రమే. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ప్రార్థన చేయండి. സ്വർഗീയ പിതാവേ, పరలోకమందున మా ജനത്തെ తండ్రి, ഒരുമിച്ച് അവിടുത്തെ കരങ്ങൾ തരുന്നു. ఓ నీ బిడ్డలు నీ చేతికి అప్పగిస్తున్నాను. മഹത്വത്തിന്റെ സാന്നിധ്യം പകരുന്നതിന് നന്ദി. మహిమ సాన్నిధ్యం దిగి സ്വർഗീയ వచ్చినందుకు ശക്തി వందనాలు. അവരിലേക്ക് കൈമാറി പ്രാർത്ഥിക്കുകയാണ്. పరలోక శక్తిని బిడ్డలను ఆవరించినందుకు ദൈവ వందనాలు. തേജസ് ഇപ്പോൾ അവരിലേക്ക് ഇറങ്ങട്ടെ. దైవ తేజస్సు ఇప్పుడు వారిలోకి దిగి അവിടുത്തെ వచ్చునుగాక. മഹത്വം ഇപ്പോൾ വ്യാപരിക്കട്ടെ. ఈ మహిమ మిమ్మల్ని బిడ్డలను അവരെ ఆవరించునుగాక. ശക്തിപ്പെടുത്തുന്ന സ്വർഗത്തിലെ മഹത്വമുള്ള ശക്തി ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. వారిని బలపరిచే పరలోకపు శక్తి ఈ రోజు ఆవరించునుగాక. ദൈവിക സൗഖ്യം വെളിപ്പെട്ടതിന് നന്ദി. దేవుని స్వస్థత బయలుపడినందుకై എല്ലാ స్తోత్రం. മഹത്വവും അങ്ങേക്ക്. ప్రతి మహిమ నీకే. യേശുവിൻ നാമത്തിൽ തന്നെ. యేసు నామములో వేడుకొనుచున్నాము తండ్రి. ആമേൻ. ఆమేన్. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. దేవుడు మిమ్మల్ని దీవించునుగాక.